നമുക്ക് ഡിക്കോയുടെ ഒരു വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ടാക്കിൾ ബാഗ് വന്നിട്ടുണ്ട്. ഒക്കാപ്പാരി എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. ഇതിൻ്റെ റേറ്റ് ആദ്യം നമുക്ക് റേറ്റ് പറയാം. ഏകദേശം 2548 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമുക്ക് രണ്ട് കളറിൽ, ഒരു ബ്ലൂ കളറിലും അതുപോലെ തന്നെ ഒരു ഗ്രേ കളറിലും വരുന്നുണ്ട്. ഇത് വളരെ യുണീക്ക് ആയിട്ടുള്ള ഒരു ബാഗ് കൂടി കേട്ടോ. നമുക്ക് ഫ്രണ്ടിലൊരു ബോക്സ് വരുന്നുണ്ട്, കണ്ടില്ലേ? ഫ്രണ്ടിലൊരു ബോക്സ് ഉണ്ട്. വളരെ ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്, ഡിക്കോയുടെ പ്രൊഡക്റ്റാണ്. നമുക്കറിയാം വളരെ പ്രീമിയം പ്രൊഡക്റ്റാണ്, കാണാൻ നല്ല ഭംഗിയുള്ള. പ്രത്യേകിച്ച് നമ്മൾ എന്താ പറയുക, നമ്മൾ ഈ ഫിഷിങ്ങിനൊക്കെ, നമ്മൾ ഡെയിലി ഫിഷിങ്ങിനൊക്കെ പോകുമ്പോൾ നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഇട്ട് കൊണ്ടുപോകാൻ പറ്റിയ ഒരു മോഡലാണ്. പിന്നെ രണ്ടാമത്തെ ഒരു പൗച്ച് നമുക്ക് വൈഡ് ഓപ്പൺ ആക്കാൻ പറ്റുന്ന, കണ്ടില്ലേ, വളരെ ലാവിഷായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്ന ഒരു പൗച്ചാണ്. ഇത് വളരെ അടിപൊളിയായിട്ടുള്ള, കണ്ടില്ലേ? അതിൽ നമുക്കൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു പൗച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് അത്യാവശ്യം ടെർമിനൽ ടാക്കിൾസ്, ജിഗഡുകൾ, അതുപോലെ വേമുക്ക്, അസിസ്റ്റുക്ക്, അങ്ങനെ ടെർമിനൽ ടാക്കിൾസ് ഒക്കെ നമുക്ക് സ്പ്ലിറ്ററിങ്, ചെറിയ സ്പ്ലിറ്ററിങ് പ്ലേയേഴ്സ് ഒക്കെ ഇടാം. പിന്നീട് ഇതിൻ്റെ പ്രത്യേകത എന്താണ്, കണ്ടില്ലേ? ഇതിൽ നമുക്ക് ഷാഡുകൾ, നമുക്ക് ഇതേപോലെ റിമൂവ് ചെയ്യാവുന്ന ഷാഡിൻ്റെ ഒരു ഇത് വന്നിട്ടുണ്ട്, കണ്ടില്ല? അത്യാവശ്യം എനിക്ക് 1 2 3 4 5 പൗച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ ഷാഡ്, പ്രത്യേകിച്ച് നമ്മുടെ സീമേൻ്റെ ഒക്കെ ഷാഡുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഷാഡുകൾ, അല്ലെങ്കിൽ നമ്മുടെ ടെർമിനൽ ടാക്കിൾസ് തന്നെ നമുക്ക് സൂക്ഷിച്ച് വെക്കാം. അപ്പം ഇനിയിപ്പോൾ ഓഫ് ഷോർ ഫിഷിങ്ങിന് പോകുന്നവർക്ക് ഒരുപാട് ടെർമിനൽ ടാക്കിൾസ് ഉണ്ടെങ്കിൽ ഓരോന്നായിട്ട് നമുക്ക് ഓരോരോ കാറ്റഗറൈസ് ചെയ്ത് ഇട്ട് വെക്കാൻ പറ്റും. പിന്നീട് നമുക്ക് കണ്ടില്ലേ, അതിൻ്റെ ബാക്ക് സൈഡിൽ ചെറിയ പൗച്ചുകൾ, നമ്മുടെ ഫീൽഡ് വാലറ്റിലൊക്കെ വരുന്ന പോലെ ചെറിയ പൗച്ചിൻ്റെ 2 പൗച്ച് ഉണ്ട്. 1 2 3 4 5 വരുന്ന 5 10, ടോട്ടൽ 10 വരുന്നുണ്ട്. അത് നമുക്ക് ഏകദേശം ലെഫ്റ്റ് റൈറ്റ് എന്താ പറയുക, നമുക്ക് ബാക്ക് സൈഡിൽ ഫ്രണ്ട് സൈഡിലൊക്കെ നമുക്ക് അത് മാറ്റി വെക്കാവുന്നുള്ളൂ, കണ്ടില്ലേ? അപ്പോൾ നമുക്ക് അങ്ങനെയുള്ളൊരു പൗച്ച് വരുന്നുണ്ട്. അപ്പോൾ ഒരു എന്താ പറയുക, നമ്മുടെ ഇപ്പം ചെറിയ ഗെയിമിന്, നമ്മൾ സാധാരണ ഡെയിലി പോകുന്ന ഗെയിമിന് നമുക്ക് അത്യാവശ്യം സാധനങ്ങൾ മാത്രമായിട്ട് കൊണ്ടുപോകാം. അല്ലെങ്കിൽ നിങ്ങൾ ഓഫ് ഷോറൊക്കെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ ടെർമിനൽ ടാക്കിൾസും വളരെ കറക്റ്റായിട്ട് നമുക്ക് അറേഞ്ച് ചെയ്ത് വെച്ച് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അതിനുള്ളൊരു ബാഗാണ്. നമുക്ക് 2 ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സിൽ പറഞ്ഞു. ഇനിയിപ്പോൾ ഇൻ കേസ് നിങ്ങൾ ആ മുകളിലുള്ള അത്രയും കമ്പാർട്ട്മെൻറ്റുകൾ, അതായത് പ്ലാസ്റ്റിക് കമ്പാർട്ട്മെൻറ്റിൽ ഉപയോഗിക്കുന്നില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ സ്പേസ് എന്ന് പറഞ്ഞാൽ 2 ലൂർ ബോക്സ്, കണ്ടില്ലേ? ഒരു മെഹിയോൻ്റെ ലൂർ ബോക്സ് ഞാൻ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് വരുന്നത് ഏകദേശം 205 mm ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്, അതായത് ഏകദേശം 20 സെൻറ്റിമീറ്റർ ലെങ്ത്ത് വരുന്ന ചെറിയ ലൂർ ബോക്സ് നമുക്ക് വെക്കാം. പിന്നെ നമ്മുടെ മെയിൻ കമ്പാർട്ട്മെൻറ്റിലാണെങ്കിലും കണ്ടില്ലേ, നമ്മുടെ ജാക്കലിൻ്റെ ലൂർ ബോക്സ്, ഇതിൻ്റെ സൈസ് എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു 25-30 സെൻറ്റിമീറ്റർ ലെങ്ത്ത് വരുന്ന ലൂർ ബോക്സാണ്. ആ ലൂർ ബോക്സ് നമുക്ക് വെക്കാം. അപ്പോൾ നമുക്ക് 2 ലൂർ ബോക്സിൽ വെക്കാനുള്ള സൗകര്യമുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ്, നല്ല പ്രീമിയം റഫായിട്ടുള്ള ഒരു ലുക്കിൽ വരുന്ന പ്രൊഡക്റ്റ് ആട്ടോ. അപ്പോൾ ഇത് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ടാക്കിൾ ടിപ്സ് .in കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ നമ്മുടെ ടാക്കിൾ ടിപ്സിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ താങ്ക്സ് ഫോർ വാച്ചിങ്.